തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ അത് മുസ്ലിം ലീഗ് എന്നാണ് ഇടത് പാർട്ടികളും പ്രത്യേകിച്ച് സിപിഐഎമ്മും യുഡിഎഫിലെ കോൺഗ്രസും അവരുടെ ഉൾപാർട്ടി പ്രശ്നങ്ങളും നയപരിപാടികളെയും സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട് എങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ കേന്ദ്രീകരിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നയങ്ങളും പരിപാടികളും രൂപീകരിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് പറയാൻ കഴിയും അത് മുസ്ലിം ലീഗിനെ കേന്ദ്രീകരിച്ചിട്ട് ആണ് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായി നടത്തിയ സഖ്യമായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങളോ അതല്ലെങ്കിൽ അതിനെതിരെ യുഡിഎഫ് നടത്തിയ പ്രക്ഷോഭങ്ങളോ സ്വർണ്ണക്കടത്ത് കേസോ എന്നതുപോലെ തന്നെ ചർച്ചയായപ്പെട്ട സംഭവമായിരുന്നു യുഡിഎഫിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായി നടത്തിയ സഖ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങളിൽ ഒന്നും അതുതന്നെയായിരുന്നു എന്നാണ് പിന്നീട് യുഡിഎഫ് വിലയിരുത്തിയത് പക്ഷേ സഖ്യമായിരുന്നില്ല പരാജയ കാരണമെന്നും ആ സഖ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കളിൽ ഉണ്ടായ അഭിപ്രായ ഭിന്നതയാണ് അല്ലെങ്കിൽ പരസ്യ പ്രതികരണങ്ങളാണ് തോൽവിക്ക് ഇടയാക്കിയത് എന്നായിരുന്നു പിന്നീട് യുഡിഎഫ് യോഗം വിലയിരുത്തിയത് ആ ഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെട്ടത് മുസ്ലിം ലീഗ് തന്നെയായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന രാഷ്ട്രീയ നീക്കങ്ങളിൽ ഏറ്റവും നിർണായകമായ ചരടുവലികൾ നടത്തിയ നേതാവ് മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു യുഡിഎഫ് തിരഞ്ഞെടുപ്പിൽ തോറ്റ് തളർന്നിരിക്കുന്ന ഘട്ടത്തിൽ യുഡിഎഫിന് ഒരു പ്രതീക്ഷ നൽകിയത് കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടലായിരുന്നു കേരളത്തിൽ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ വേണമെന്ന് വലിയ വായിൽ പറയുക മാത്രമല്ല അതിനുള്ള ചരടുവലികൾ നടത്തുകയും അതിനുള്ള ഫോർമുല മുന്നോട്ട് വെക്കുകയും ചെയ്ത നേതാവായിരുന്നു കുഞ്ഞാലിക്കുട്ടി അങ്ങനെയാണ് ഉമ്മൻചാണ്ടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത് ഒരു പത്തംഗ സമിതി രൂപീകരിക്കുന്നത് എ ഐ സി സിയുടെ അംഗങ്ങൾ കേരളത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയത് പിന്നീട് അതിനുശേഷം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് വീണ്ടും മുസ്ലിം ലീഗ് തന്നെയാണ് പക്ഷേ അത് എൽ ഡി എഫോ യു ഡി എഫോ എൽ ഡി എഫിലോ യു ഡി എഫിലോ ഏതോ ഏതെങ്കിലും ഘടകകക്ഷികൾ എന്ന നിലയിലല്ല ബി ജെ പിയിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനെ ചൊല്ലിയുള്ള ഏറ്റവും വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുന്നത് അതിശയം എന്നേ പറയാൻ കഴിയും മുസ്ലിം ലീഗ് ഒരിക്കലും ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തെ ഇത്രമാത്രം കലുഷിതമാക്കുമെന്ന് ഒരിക്കലും നമ്മൾ ആരും കരുതിയിരുന്നില്ല ഈ സംഭവത്തിന് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ബി ജെ പിയിലെ ഈ പടലപ്പടക്കങ്ങൾക്ക് ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിലുള്ള ബി ജെ പിക്കകത്തെ അഭിപ്രായ ഭിന്നതകൾക്കും ഗ്രൂപ്പ് പോരുകൾക്കും ഇപ്പോൾ വിഷയമായിരിക്കുന്നത് അല്ലെങ്കിൽ അതിനെ തീപ്പകരുന്നത് മുസ്ലിം ലീഗാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിനെ ബി ജെ പി സഖ്യകക്ഷിയായി ക്ഷണിച്ചു തൊട്ടടുത്ത ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അതിനെ തള്ളിപ്പറഞ്ഞു സ്വാഭാവികമായും ഒരു നേതാവ് തൻ്റെ അഭിപ്രായം പറയുകയും അതിന് വിരുദ്ധമായ നിലപാട് ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എടുക്കുകയും ചെയ്താൽ ആ വിവാദം അവിടെ കെട്ടടങ്ങേണ്ടതാണ് പക്ഷേ ഇന്ന് ശോഭാ സുരേന്ദ്രൻ തൻ്റെ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും മുസ്ലിം ലീഗിന് ബി ജെ പിയുമായി സഖ്യമാകാമെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്തു ഇപ്പോൾ ബി ജെ പിക്കകത്ത് വലിയ ചർച്ചകൾ നടക്കുകയാണ് ശോഭാ സുരേന്ദ്രനെ ഒതുക്കി നിർത്തുന്നതിന് വേണ്ടി കെ സുരേന്ദ്രനും വി മുരളീധരനും നടത്തിയ എല്ലാ നീക്കങ്ങളും വീണ്ടും പുതിയ രൂപത്തിൽ ഒരു ആശയ സമരമായി ബി ജെ പിയിൽ രൂപം കൊള്ളുകയാണ് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കാശ്മീരിൽ പി ഡി പിയുമായും നാഷണൽ കോൺഫറൻസുമായും സഖ്യമുണ്ടാക്കി ഭരണത്തിലേറാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ മുസ്ലിം ലീഗുമായി സഖ്യമുണ്ടാക്കിക്കൂടാ എന്ന ചോദ്യമാണ് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്നത് അതുമാത്രമല്ല ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്ന ഈ രാഷ്ട്രീയ ആശയത്തിന് വേറൊരു അടിത്തറ കൂടിയുണ്ട് കേരളത്തിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷമുണ്ട് മുസ്ലിം ന്യൂനപക്ഷമുണ്ട് ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെയും മുസ്ലിം ന്യൂനപക്ഷത്തെയും ശത്രുക്കളായി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നും മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഒരിക്കലും ബി ജെ പിയെ പിന്തുണയ്ക്കില്ല എന്നും ശോഭാ സുരേന്ദ്രന് നന്നായി അറിയാം അതുകൊണ്ടാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ
മത സംഘടനകളുമായും മതാചാര്യന്മാരുമായും സഭാ മേലധ്യക്ഷന്മാരുമായും ബിജെപി ചർച്ച നടത്തുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ചെറിയ മാറ്റം മധ്യകേരളത്തിൽ ബിജെപിക്ക് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തു. അതേ നീക്കം മുസ്ലിം ലീഗുമായി നടത്തിയാൽ സ്വാഭാവികമായും മലബാറിലും വലിയ മുന്നേറ്റം ബിജെപിക്ക് ഉണ്ടാക്കാൻ കഴിയും. മുസ്ലിം ലീഗിന്റെ സംരക്ഷകൻ തങ്ങളാണ് എന്ന വാദം മുന്നോട്ട് വെക്കാൻ കഴിയുകയും ചെയ്താൽ അത് ബിജെപിക്ക് വൻ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ വലിയ രാഷ്ട്രീയത്തെ ബിജെപിക്കകത്തെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി കാണാൻ മാത്രമായിരുന്നു കെ സുരേന്ദ്രനും വി മുരളീധരനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിഷയം അത് മാത്രമല്ല. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം സജീവമായി കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഇടപെടുന്നു എന്നതിന്റെയും മുസ്ലിം ലീഗ് എത്രമാത്രം സജീവമായി കേരള രാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറുന്നു എന്നതിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും ഈ ചർച്ചകൾ മുർച്ചിക്കുകയും ചിലപ്പോൾ മുസ്ലിം ലീഗ് ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായി മാറുകയും ചെയ്യുമോ എന്ന ചോദ്യം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.